Good morning, dear students. In this class, we are going to explain the problem which was shared yesterday. So I hope you have gone through the problem. You might have found it a bit difficult. I was almost sure that you may not be able to get it in full, but still I wanted to make you have a try on that problem. Okay? The problem was almost very similar compared to what we've been discussing so far. It discusses about revaluation of asset. It discusses about unrealized profit. And what made this problem different was that it had two debit balances. One was surplus account debit balance as on the closing date, and also reserve account, general reserve debit balance as on the opening date. So these two items of debit balances make it bit difficult or bit different compared to the problems that we've been doing so far. Okay, so let's see how the treatment differs when there are two negative figures with regard to surplus and also general reserve. Okay, but what you have to remember is there is absolutely no difference in the way we treat items. There's absolutely no difference in the way we calculate revenue profit, the way we calculate capital profit, and thereafter we prepare or we calculate minority interest, then cost of control or capital reserve. These all are the steps that we follow here as well. But just because we've got some negative figures, some plus and minuses have to be done, but it can be done mathematically with regard to the plus and minus things, or it can even be done logically. Okay? So here in this class, what I am trying to follow is, what do we do mathematically when we have addition and subtraction of two values, like one is a positive figure and one is a negative figure. Okay, so first of all, as we normally used to do, we calculate revenue profit. We know before going to revenue profit or before going to post acquisition and pre acquisition profits, what we do is we compute the profit earned during the year. Okay, here also what we do is computation of profit earned during the year. But if you look at the date of acquisition, you can find out that the date of acquisition was exactly on the date of, you know, opening balance sheet, or the financial year was from 1st April 2011 to 31st March 2012, okay? And the acquisition happened on 1st April 2011. That means only those reserves and surpluses which were available on 1st April 2011 that constitutes capital profit or capital loss, whatever earned during the year, it comprises of revenue profit or post acquisition profit or loss in this case. Okay, so let's see the calculation of revenue loss in this case. This is not a case of profit. I've not marked that. I'm sorry. So here I've edited it. So this is revenue or post acquisition loss in this case. Okay. So now let's see how it is different. It's written in pink, so it's not so visible. You can write whatever headings as you want. You can even write profit, but when it is a negative figure, naturally it is a loss. Okay. So let's see. From the question, you can understand that surplus as on. So how do we compute profit for the year? We take the amounts as on the closing date. We deduct the amounts as on the opening date so that we get the profit earned during the year. അങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്? സോ ഫാർ വർഷത്തിന്റെ അവസാനം ക്ലോസിംഗ് ബാലൻസ് ഷീറ്റിലുള്ള ഫിഗർ എന്താണോ, റിസർവ് പ്ലസ് സർപ്ലസ്, പ്രത്യേകം ഓർക്കുക, സർപ്ലസ് പ്ലസ് റിസർവ് ആസ് ഓൺ ദ ക്ലോസിംഗ് ബാലൻസ് ഷീറ്റ് ഡേറ്റ്, അതിൽ നിന്നും എന്ത് കുറയ്ക്കണം, ഓപ്പണിംഗ് ഡേയിൽ ഉണ്ടായിരുന്ന സർപ്ലസ് പ്ലസ് റിസർവ് അത് കുറയ്ക്കുക, അപ്പോഴാണ് നമുക്ക് പ്രോഫിറ്റ് ഏൺ ഡ്യൂറിംഗ് ദ ഇയർ കിട്ടുക. അത് ഒന്ന് മനസ്സിൽ വളരെ ക്ലിയർ ആക്കി വെച്ചോളുക. അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്ന പാറ്റേൺ എന്നുള്ളത്. എന്നിട്ട് ആസ് യൂഷ്വലി നമ്മൾ ചെയ്യും, പക്ഷേ ഇവിടെ നെഗറ്റീവ് ഫിഗറോട് വരുന്നതുകൊണ്ട് ചെറിയ വ്യത്യാസമുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. സോ വോട്ട് വി റൈറ്റ് നോർമലി ഈസ് സർപ്ലസ് ആസ് ഓൺ ദ ക്ലോസിംഗ് ഡേ 31/3/2012, അങ്ങനെയാണ് നമ്മൾ ചെയ്യുക അല്ലേ. പക്ഷെ ഇവിടെ സർപ്ലസ് എന്നുള്ളത് മൈനസ് ഫിഗർ ആണ്. ഞാൻ എഴുതിയിരിക്കുന്നത് നോക്കാം. ഇറ്റ് ഈസ് മൈനസ് 67,500 പ്ലസ് പ്ലസ് 7,500. ഓക്കെ, മൈനസ് 67,500 പ്ലസ്
plus 7500, that is minus 60,000. എങ്ങനെ അത് കിട്ടുക എന്ന് ചോദിച്ചാൽ ഒരു വാല്യൂ പോസിറ്റീവും ഒരു വാല്യൂ നെഗറ്റീവും ആണെങ്കിൽ അതിനെ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, അതിൻ്റെ ഡിഫറൻസ് എടുത്തിട്ട് കൂടിയ ഫിഗർ ഏതാണോ അതിൻ്റെ ആ ഒരു സിമ്പിൾ അതിൻ്റെ വാല്യൂ ആണ് നമ്മൾ കൊടുക്കുക. ഓക്കെ, സോ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഒന്ന് മൈനസും ഒന്ന് പ്ലസ്സും ആണ്. മൈനസ് എന്ന് പറയുന്നതാണ് കൂടിയ വാല്യൂ, 67,500 എന്ന് പറയുന്നതാണ് കൂടിയ എമൗണ്ട്, അതിനാണ് മൈനസ് വരിക. പ്ലസ് 7,500 എന്ന് പറയുന്നതാണ് ചെറിയ എമൗണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ തമ്മിൽ ആഡ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഡിഫറൻസ് എടുക്കും. 67,500 and 7,500 ഡിഫറൻസ് ആണ് 60,000 rupees. എന്നിട്ട് വാല്യൂ ആയിട്ട് എന്തിടും, നെഗറ്റീവ് ഇടും, കാരണം മൈനസ് എന്നുള്ളതാണ് കൂടിയ വാല്യൂ. ക്ലിയർ ആകുന്നുണ്ടോ? ദിസ് ഈസ് ദ മാത്തമെറ്റിക്കൽ പാർട്ട് ഓഫ് ഇറ്റ്. പോസിറ്റീവ് നെഗറ്റീവ് ഫിഗേഴ്സിനെ ആഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഡിഫറൻസ് എടുത്തിട്ട് കൂടിയ വാല്യൂ ഉള്ളത് ഏതാണോ അതിൻ്റെ സിമ്പിൾ ഇടുക. നിങ്ങൾ കേട്ട് അറിയാവുന്നതായിരിക്കും കുറച്ച് പേർ കേട്ടെ, ചിലർക്ക് അറിയില്ലായിരിക്കും, അവരെ ഉദ്ദേശിച്ച് മാത്രം പറയുന്ന കേട്ടോ. സോ യു ഗെറ്റ് മൈനസ് 60,000. സോ നാച്ചുറലി ഇറ്റ് ഈസ് എ ലോസ് അല്ലേ. ഇനി ഇതിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യുക, ഇത് നമ്മുടെ ക്ലോസിംഗ് വാല്യൂ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഇതുപോലെ തന്നെ ഓപ്പണിംഗ് ഡേയിൽ റിസർവും സർപ്ലസ് കൂടെ ആഡ് ചെയ്യുക, അതിനെ ഇതിൽ നിന്നും കുറയ്ക്കുക, ഈ മൈനസ് 60,000 നിന്നും കുറയ്ക്കുക, അതാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് നമ്മൾ ആദ്യം ചെയ്യുന്നത് പോലെ തന്നെ പ്ലസ്സും മൈനസും ഒക്കെ ഇട്ട് വയ്ക്കുക. ഇവിടെ ഈ പ്ലസ് ഈ ലെസ് എന്നൊക്കെ ഉള്ളതിന് ഒരു ഡിഫറൻസും ഇല്ല, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഈ വാല്യൂസിനാണ് ഡിഫറൻസ് വരിക, മൈനസ് പ്ലസ് ഒക്കെ ആയിരിക്കാം. ഇനി ലെസ് റിസർവ് ആസ് ഓൺ 1/4/2011, ഓപ്പണിംഗ് ഡേയിൽ റിസർവ് ഈസ് മൈനസ് 37,500, ഇറ്റ്സ് അഗെയിൻ മൈനസ്. പ്ലസ് സർപ്ലസ് ആസ് ഓൺ 1/4/2011, അറിയാലോ ക്ലോസിംഗ് ഓപ്പണിംഗ് ഡേയിലെ സർപ്ലസ് പ്ലസ് റിസർവ് എടുക്കുന്നു, അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. സോ മൈനസ് 37,500 പ്ലസ് 22,500. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ സർപ്ലസിൻ്റെ വാല്യൂ ഓപ്പണിംഗ് ഡേയിൽ പോസിറ്റീവ് ആണ്, റിസർവിൻ്റെ വാല്യൂ ഓപ്പണിംഗ് ഡേയിൽ നെഗറ്റീവ് ആണ്. അപ്പോൾ ഇവിടെ വന്ന് തന്നെ എന്നെ സംഭവിച്ചിരിക്കുക, ഒരു വാല്യൂ മൈനസും ഒരു വാല്യൂ പ്ലസ്സും അതിൻ്റെ സം എടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതാണ് പറഞ്ഞത്, അതിൻ്റെ ഡിഫറൻസ് എടുത്തിട്ട് വലിയ നമ്പർ ഏതാണോ അതിൻ്റെ വാല്യൂ അസൈൻ ചെയ്യും. ഓക്കെ, അതിൻ്റെ സൈൻ അസൈൻ ചെയ്യും. സോ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 15,000 ആണ്. വലിയ ഫിഗർ 37,500 സിമ്പിൾ ഓർ സൈൻ ഈസ് നെഗറ്റീവ്. സോ ദിസ് ബിക്കംസ് നെഗറ്റീവ് ഓർ മൈനസ് 15,000. ഓക്കെ, ഇനി എന്നാ ചെയ്യേണ്ടത്, ഫസ്റ്റ് ഓപ്പണിംഗ് ഡേയിലെ ക്ലോസിംഗ് ഡേയിലെ ടോട്ടലിൽ നിന്നും ഓപ്പണിംഗ് ഡേയിലെ ടോട്ടൽ കുറയ്ക്കണം, അപ്പോഴാണ് നമുക്ക് പ്രോഫിറ്റ് ഏൺ ഡ്യൂറിംഗ് ദി ഇയർ കിട്ടുക അല്ലേ. സോ 60,000 ലെസ് എന്ന് ഞാനിവിടെ എഴുതിയിരിക്കുന്നത് അതുകൊണ്ടാണ്, ലെസ് റിസർവ് എന്നല്ല, ഇത് ഇന്നർ കോളത്തിൽ പോകേണ്ട എമൗണ്ട് ആണ്. 60,000 ലെസ് ഇതിൻ്റെ ടോട്ടൽ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം അല്ലേ. സോ മൈനസ് 60,000 ലെസ് മൈനസ് 15,000, മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ സംഭവിക്കുന്നത് ക്ലോസിംഗ് ഡേയിലെ ടോട്ടൽ മൈനസ് ഓപ്പണിംഗ് ഡേയിലെ ടോട്ടൽ. ക്ലോസിംഗ് ഡേയിലെ ടോട്ടൽ ഈസ് 60,000 മൈനസ് 16,000, ഓപ്പണിംഗ് ഡേയിലെ ടോട്ടൽ ഈസ് മൈനസ് 15,000. ഓക്കെ, സോ മൈനസ് 60,000 ലെസ് മൈനസ് 15,000, രണ്ട് വാല്യൂവും സെയിം സിമ്പിൾ ആകുമ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല. നമ്മൾ പോസിറ്റീവ് ഫിഗേഴ്സിന് 60,000 മൈനസ് 15,000 എന്ന് എഴുതിയാൽ നമ്മൾ എന്തെഴുതും, 45,000 എന്ന് എഴുതും അല്ലേ. ഇവിടെ അതുപോലെ തന്നെ വൺ ഈസ് മൈനസ് 60,000 ആൻഡ് അതർ ഈസ് മൈനസ് 15,000. സോ നാച്ചുറലി വി ഗെറ്റ് ദ ഡിഫറൻസ് ഓഫ് ഇറ്റ് ആൻഡ് വി ആഡ് ദ മൈനസ് ഫിഗർ. സാധാരണ പ്ലസ് ആണ് ഇടുന്നതെങ്കിൽ ഇവിടെ മൈനസ് ഇടുക, അന്നൊരു ചേഞ്ച് മാത്രമേ ഉള്ളൂ. സോ യു ഗെറ്റ് മൈനസ് 45,000 ആസ് പ്രോഫിറ്റ് ആൻഡ് ഡ്യൂറിംഗ് ദ ഇയർ. അവിടെ കൊണ്ട് തീർന്നില്ല എന്ന് നിങ്ങൾക്കറിയാം, കാരണം ദിസ് ഇൻവോൾവ്സ് റീവാലുവേഷൻ ഓഫ് അസെറ്റ് അല്ലേ. അപ്പോൾ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയിട്ട് മനസ്സിലാക്കുക, റീവാലുവേഷനിൽ വാല്യൂ ഓഫ് അസെറ്റ്സ് കൂടുവാണോ കുറയുവാണോ ചെയ്തേന്ന്. ഓക്കെ, ചില കേസിൽ സിമ്പിളായിട്ട് വാല്യൂ ഓഫ് അസെറ്റ് ഈസ് റീവാല്യൂ ടു ബി ഒരു ഫിഗർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലേ അത് കൂടിയോ കുറഞ്ഞോ എന്ന് നമുക്ക് കമ്പയർ ചെയ്തെടുക്കാം. ഇനി കുറച്ചും കൂടെ സിമ്പിൾ ആക്കണമെങ്കിൽ അവർ വാല്യൂ ഓഫ് അസെറ്റ് വാസ് ഇൻക്രീസ്ഡ് ബൈ അല്ലെ ഡിക്രീസ്ഡ് ബൈ എന്ന് പറയും. പിന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കണമെങ്കിൽ അവർ ഓവർ വാല്യുവേഷൻ ഓർ അണ്ടർ വാല്യുവേഷൻ എന്ന് പറയും. ഈ ക്വസ്റ്റ്യനിലെ സെൻറ്റൻസ് എന്താ നിങ്ങളൊന്ന് നോക്കിയാൽ, ഇറ്റ് ഈസ് ഗിവൺ, ഇവിടെ സിമ്പിളായിട്ട് തന്നെയാണ് തന്നിരിക്കുക. നോക്കിക്കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ഗിവൺ ഫിക്സ്ഡ് അസെറ്റ് സ്റ്റാൻഡിംഗ് ഇൻ ദ ബുക്സ് ഓഫ് എസ് ലിമിറ്റഡ് അറ്റ് റുപ്പീസ് 90,000 വാസ് കൺസിഡേർഡ് വർത്ത് റുപ്പീസ് 75,000 ഓൺ ദ ഡേറ്റ് ഓഫ് പർച്ചേസ് ഓഫ് കൺട്രോൾ
ഫോർ ദ പർപ്പസ് ഓഫ് ഡിറ്റർമിനിങ് ദ വാല്യൂ ഓഫ് ഷെയർസ് വാട്ട് എവർ ഇറ്റ് ഈസ് നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഫിക്സ്ഡ് അസറ്റ്സിന്റെ വാല്യൂ 90,000 എന്ന് ബുക്സിൽ തന്നിരുന്നത് 75,000 എന്ന് റീവാല്യൂ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ സോ 90,000 വർത്ത് റുപ്പീസിന്റെ 75,000 ആയി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ അവിടെ ഓവർ വാല്യൂഷൻ ഓഫ് സ്റ്റോക്ക് നടന്നിട്ടുണ്ട് എന്നാണ് അർത്ഥം അല്ലെങ്കിൽ വാല്യൂ വാല്യൂവിന് കുറവ് വന്നിട്ടുണ്ട് എന്നാണ് അർത്ഥം നിങ്ങൾ ഓവർ വാല്യൂഷൻ എന്നുള്ള ടേം ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട് പക്ഷെ നിങ്ങളത് നോക്കണമെന്നില്ല അത് ഞാൻ എഴുതിയത് നിങ്ങൾക്ക് ആ ഒരു പരിചയം വരാനൂടെയാണ് അണ്ടർ വാല്യൂഷൻ ഓവർ വാല്യൂഷൻ എന്നുണ്ട് വാല്യൂ ഓഫ് അസറ്റ്സ് വെയർ അണ്ടർ വാല്യൂഡ് അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പ്രോബ്ലം അണ്ടർ വാല്യൂഡ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഉള്ള അസറ്റിന്റെ വാല്യൂ കൂടുതലാണെന്നാണ് അർത്ഥം അല്ലേ ആക്ച്വലി ഉള്ള അസറ്റിന്റെ വാല്യൂ കൂടുതലാണെന്ന് പറഞ്ഞാൽ അവിടെ ഇൻക്രീസ് ഇൻ ദ അസറ്റ് ഉണ്ടായിട്ടുണ്ട് ക്യാപിറ്റൽ പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട് ഓക്കെ ഈ കേസിൽ ഓവർ വാല്യൂവേഷൻ ആണ് എന്ന് പറഞ്ഞാൽ തന്നിരിക്കുന്ന വാല്യൂ കൂടിയ എമൗണ്ട് ആണ് എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ ആക്ച്വലി അസറ്റിന്റെ വാല്യൂ കുറഞ്ഞിട്ടുണ്ട് അങ്ങനെയും ഇവിടെ തരാം ഇവിടെ ഓവർ വാല്യൂഷൻ അല്ല പറഞ്ഞിരിക്കുക കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് 90,000 ബുക്സിൽ കാണിക്കുന്നതിന് ആക്ച്വലി 75,000 ഉള്ളൂ എന്ന് പറയാണ് അപ്പോൾ കുറച്ചുകൂടെ സിമ്പിളാണ് നമുക്ക് 15,000 രൂപയുടെ കുറവ് വന്നിട്ടുണ്ട് റിഡക്ഷൻ ഇൻ ദ വാല്യൂ ഓഫ് അസെറ്റ് ഇംപ്ലൈസ് ക്യാപിറ്റൽ ലോസ് അതപ്പോൾ എന്താ ചെയ്യേണ്ടത് അത് കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത് അത് നമുക്ക് ക്യാപിറ്റൽ ലോസ് കണ്ടുപിടിക്കുകയും ചെയ്യാം ഇവിടെ നമ്മളപ്പോൾ എന്ത് ചെയ്യണം ഡിപ്രീസിയേഷൻ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തണം അല്ലേ അസറ്റിൻ്റെ വാല്യൂ കൂടുകയാണെങ്കിൽ വാട്ട് വി ഹാവ് ടു ഡു ഈസ് വി ഹാവ് ടു പ്രൊവൈഡ് അഡീഷണൽ ഡിപ്രീസിയേഷൻ ഫെർദർ ഡിപ്രീസിയേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം അതായത് ലെസ് ഡിപ്രീസിയേഷൻ എന്നെഴുതണം ഇവിടെ അസറ്റിൻ്റെ വാല്യൂ കുറയുവാണ് ചെയ്തിരിക്കുക അസറ്റിൻ്റെ വാല്യൂ കുറയുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ആലോചിച്ച് നോക്കി കൂടുതൽ ഡിപ്രീസിയേഷൻ പ്രൊവൈഡ് ചെയ്ത് പോയിട്ടുണ്ട് ഓക്കെ ദറ്റ് മീൻസ് അഡീഷണൽ ഡിപ്രീസിയേഷൻ ഹാസ് ഓൾറെഡി ബീൻ പ്രൊവൈഡഡ് ഓൾറെഡി അഡീഷണൽ ഡിപ്രീസിയേഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് എന്ത് ചെയ്യണം അത് ആഡ് ബാക്ക് ചെയ്യണം പിന്നെ ഒന്നുകൂടെ സിമ്പിളായിട്ട് ഞാൻ ഓർക്കാനായിട്ട് നിങ്ങളോട് അന്ന് പറഞ്ഞിരുന്നു അസറ്റിൻ്റെ വാല്യൂ കൂടുവാണെങ്കിൽ ഡിപ്രീസിയേഷൻ കുറയ്ക്കണം അസറ്റിൻ്റെ വാല്യൂ കുറയുവാണെങ്കിൽ ഡിപ്രീസിയേഷൻ കൂട്ടണം അല്ലേ അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക സിമ്പിൾ ടിപ്പായിട്ട് നിങ്ങൾക്ക് ഓർത്തേക്കാം അപ്പോൾ ഇവിടെ എന്താണെങ്കിലും അസറ്റിൻ്റെ വാല്യൂ കുറഞ്ഞു ഡിപ്രീസിയേഷൻ കൂട്ടണം ഡിപ്രീസിയേഷൻ കണ്ടുപിടിക്കണ്ടേ എത്ര രൂപയ്ക്കൊക്കെ ചെയ്യുക നമ്മൾ 15,000 ഈസ് ദ ഡിഫറൻസ് ഇൻ ദ വാല്യൂ ഓഫ് അസെറ്റ് ഓർ ദ റിഡക്ഷൻ ഇൻ ദ വാല്യൂ ഓഫ് അസെറ്റ് സോ വി ഹാവ് ടു കമ്പ്യൂട്ട് ദ ഡിപ്രീസിയേഷൻ പെർസെൻറ്റേജ് ഓർ ദ ഡിപ്രീസിയേഷൻ എമൗണ്ട് ആസ് പെർ ദ പെർസെൻറ്റേജ് ഓൺ റുപ്പീസ് 15,000 സോ യു ഗെറ്റ് ദ എമൗണ്ട് ഇൻ പ്രീവിയസ് പ്രോബ്ലം വി ഹാവ് ടു കമ്പ്യൂട്ട് ഇവൻ ദ പെർസെൻറ്റേജ് ഓഫ് ഡിപ്രീസിയേഷൻ അത് നമുക്ക് കുറച്ച് ടഫാണ് അല്ലേ തെറ്റിപ്പോകാനൊക്കെ സാധ്യതയുണ്ട് But in this problem, the depreciation percentage is straight away given. That is given to be, as per the question, 20%. Okay. So what we have to do is find out depreciation at the rate of 20% for the reduction in the value of asset of 15,000. You get 3,000 as depreciation. Okay. Okay, go. Add additional depreciation provided. That means additional depreciation has already been provided. You have to add back that amount, 15,000 into 20%. 3,000. ഓക്കെ അപ്പോൾ ഇവിടെയും അഗെയിൻ ആ നേരത്തെ പറഞ്ഞ കാൽക്കുലേഷൻ വരും -45,000 +3,000 അല്ലേ ഒന്ന് മൈനസും ഒന്ന് പ്ലസ്സും അപ്പോൾ എന്താ ചെയ്യുക പ്ലസ് ചെയ്യുകയാണ് ചെയ്യുക പ്ലസ് ചെയ്യുമ്പോൾ ഒന്ന് മൈനസും ഒന്ന് പ്ലസ്സും ആണെങ്കിൽ അതിൻ്റെ ഡിഫറൻസ് എടുത്തിട്ട് വലിയ നമ്പറിൻ്റെ വാല്യൂ കൊടുക്കണം അതിപ്പോൾ കാണാതെ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് സോ -45,000 ഇന്ന് 45,000 ഡിഫറൻസ് എന്ന് പറയുന്നത് 42,000 ആണ് മൈനസ് ഫിഗർ ആണ് കൂടുതൽ സോ വി അസൈൻ -42,000 ഇസ് ദാറ്റ് ഡൺ Now, just have to divide it among holding company and minority shareholders. The first thing that you have to do, which I haven't discussed, is calculation of the proportion of shareholding. Okay, what is the proportion of shareholding? The total number of shares is 30,000 as per the question. 30,000 shares of rupees 10 each, 3 lakh is the share capital. So, out of this 30,000, holding company has acquired 24,000 shares. So, 24,000 divided by 30,000 ആണ് ഹോൾഡിംഗ് കമ്പനിയുടെ ഷെയർ 6,000 divided by 30,000 ആണ് മൈനോറിറ്റിയുടെ ഷെയർ ഓക്കെ അതിനെ നമുക്ക് ഒന്നുകിൽ ഫ്രാക്ഷൻ ആയിട്ട് എഴുതാം അല്ലെങ്കിൽ നിങ്ങൾക്ക് പെർസെൻറ്റേജ് കണ്ടുപിടിക്കാം സോ വാട്ട് എവർ ഇറ്റ് ഈസ് എങ്ങനെ വരും പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 4/5 ഓർ 80% ഫോർ ഹോൾഡിംഗ് കമ്പനി 1/5 ഓർ 20% ഫോർ മൈനോറിറ്റി ഓക്കെ സോ 42,000 ആ പ്രൊപ്പോർഷനിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ യു ഗെറ്റ് 33,600. Remember, it is minus. Please remember to add the minus figure. And then you will say the whole thing that you will be able to do. Even if you minus where I talk to them. This is -42,000. And then the proportion is -33,600. -8,400 for minority. Okay. Moving on to the computation of capital or pre-acquisition loss. I hope it is clear to you. Why can't I?
ഓക്കേ ആ ഒരു ഫൈവും കൂടെ മാഞ്ഞു പോയെന്ന് തോന്നുന്നു ജസ്റ്റ് എ മിനിറ്റ് ഓക്കേ Okay, so it is 37,500. Namkariya, what pre-acquisition loss kandupidi kanaite nammal endha cheya? Pre-acquisition loss kandupidi kanaengil nammal opening balance lulla reserve profit and loss account or surplus kudi add cheyyamadi alle. Appozhaanu namukku pre-acquisition kittu. Pinne adinte kude current year's profit inde pre-acquisition portion undengil nammal ad add cheyunu ningalkariya. Ee case il angane illa. Kaaranam endanu? The entire profit njan already onnu paranjirunnu. Ivide ee 42,000 ee 45,000 nammal post acquisition I mean sorry yeah ee 45,000 nammal post acquisition edukkan kaaranam endha avade opening dateum acquisition dateum same aanu alle appo ee 45,000 endinum namukku parayan pattum post acquisition aanu parayan pattum so angane varumbo ee capital kandupidikkan nerathu avade pre acquisition portion of current year's profit endoru sadhana illa appo endukku eduthamadi profit P&L account or surplus account reserve account mathre eduthamadi so surplus as on 1/4/2011 opening balance of surplus ennu parayunnathu okay just a minute oh sorry njan adu ezhuthiyathu onnu maari poyittundi I'm really sorry about it this is ഇനിഷ്യൽ ഡേറ്റിലെ ക്വസ്റ്റ്യൻ നിങ്ങൾ ഒന്നുകൂടെ നോക്കി ഇനിഷ്യൽ ഡേറ്റിൽ നോക്കിയാൽ റിസർവ് ആണ് പ്രോഫിറ്റ് ഫിഗർ വരിക അല്ലെങ്കിൽ പോസിറ്റീവ് ഫിഗർ വരിക റിസർവ് 22,500 എന്നാണ് വരിക അത് പോസിറ്റീവ് ഫിഗർ ആണ് സർപ്ലസ് 37,500 അത് നെഗറ്റീവ് ഫിഗർ ആണ് ഞാൻ അങ്ങനെ തന്നെ ആയിരുന്നു എഴുതിയിരുന്നത് അല്ലേ ഓക്കെ ഞാൻ പിന്നെ വെറുതെ മായ്ച്ചു സോറി ओके ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ക്വസ്റ്റ്യൻ മാറിയതുപോലെ തോന്നി സോ ക്വസ്റ്റ്യനിൽ ഒന്നുകൂടെ ഒന്ന് നോക്കിക്കേ അവർ വാല്യൂ എഴുതിയിരിക്കുന്നത് എസ് ലിമിറ്റഡ് ഹാഡ് 22,500 ഇൻ ജനറൽ റിസർവ് ഓക്കെ റിസർവ് ആസ് ഓൺ ദ ഓപ്പണിംഗ് ഡേറ്റ് 22,500 ആൻഡ് 37,500 ഇൻ സർപ്ലസ് അക്കൗണ്ട് സോ 37,500 ഇൻ സർപ്ലസ് അക്കൗണ്ട് ബട്ട് ദാറ്റ് ദിസ് ഈസ് നെഗറ്റീവ് ഫിഗർ ഓക്കെ സോ അതിന്റെ അർത്ഥം എന്താ ഇനിഷ്യൽ ഡേറ്റിൽ ഓപ്പണിംഗ് ഡേറ്റിൽ സബ്സിഡിയറി കമ്പനിക്ക് 37,500 മൈനസ് ഫിഗർ ആയിരുന്നു സർപ്ലസ് അക്കൗണ്ടിൽ 22,500 പ്ലസ് ഫിഗർ ആയിരുന്നു റിസർവിൽ അതിന്റെ ടോട്ടൽ അല്ലേ നമ്മുടെ ഇനിഷ്യൽ അല്ലെങ്കിൽ പ്രീ അക്വിസിഷൻ പ്രോഫിറ്റ് ഓർ ലോസ് എന്ന് പറയുക സോ മൈനസ് 37,500 പ്ലസ് 22,500 എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാം യു ഗെറ്റ് മൈനസ് 15,000 ആസ് ദ പ്രീ അക്വിസിഷൻ ലോസ് ഓർ വാട്ട് എവർ മൈനസ് ലോസ് ആണ് പ്രീ അക്വിസിഷൻ ആയതുകൊണ്ട് ഇനി എന്താ ചെയ്യുക നമുക്കറിയാം അസറ്റിന്റെ വാല്യൂ ഇൻക്രീസ് വരുവാണെങ്കിൽ നമ്മൾ ആഡ് ചെയ്യും പ്രോഫിറ്റ് ഓൺ റീവാലുവേഷൻ എന്ന് പറയും അസറ്റിന്റെ വാല്യൂല് ഡിക്രീസ് വരുവാണെങ്കിൽ ലോസ് ഓൺ റീവാലുവേഷൻ എന്ന് പറയും അല്ലേ ഇവിടെ അസറ്റിന്റെ വാല്യൂല് കുറവാണ് വന്നിരിക്കുക ദാറ്റ് ഈസ് ലോസ് ഓൺ റീവാലുവേഷൻ ഓർ ഡിക്രീസ് ഇൻ ദ വാല്യൂ ഓഫ് അസറ്റ് വിച്ച് ഈസ് ടു ബി ഡിഡക്റ്റഡ് ഓക്കെ സോ ലെസ് ഓവർ വാല്യുവേഷൻ ഓഫ് ഫിക്സ്ഡ് അസറ്റ്സ് ഞാൻ ആ പല ടേംസ് അങ്ങ് എഴുതിയെന്നുള്ളതേ ഉള്ളൂ ലെസ് ഓവർ വാല്യുവേഷൻ ഓഫ് ഫിക്സ്ഡ് അസറ്റ് എന്ന് നിങ്ങൾക്ക് എഴുതാം അല്ലെങ്കിൽ ലോസ് ഓൺ റീവാലുവേഷൻ ഓഫ് അസറ്റ് എന്ന് എഴുതാം അല്ലെങ്കിൽ ഡിക്രീസ് ഇൻ ദ വാല്യൂ ഓഫ് അസറ്റ് എന്ന് എഴുതാം ഇഷ്ടമുള്ളവർ എഴുതിക്കും ഓക്കെ പക്ഷേ എമൗണ്ട് മാത്രം തെറ്റിക്കരുത് എമൗണ്ട് ഈസ് 15,000 നമ്മൾ കണ്ടതാണ് 90,000 മൈനസ് 75,000 യു ഗെറ്റ് 15,000 സോ എഗെയിൻ ദ സെയിം തിങ് മൈനസ് 15,000 ഓക്കെ മൈനസ് 15,000 ലെസ് plus 15,000 minus 15,000 plus okay minus 15,000 less plus 15,000 അല്ല എങ്ങനെയാ നമ്മൾ ചെയ്യുക അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇനി മാത്തമെറ്റിക്കലി അറിയില്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് അല്ലാത്തവർക്ക് ഇതൊരു കുഞ്ഞു കുഞ്ഞുങ്ങളുടെ പ്രശ്നമുള്ള കാര്യമാണ് മൈനസ് 15,000 മൈനസ് പ്ലസ് 15,000 ഇതാണ് നമുക്ക് ചെയ്യേണ്ടത് അല്ലേ അതിനെ എങ്ങനെയാ നമ്മൾ കൺവേർട്ട് ചെയ്യുക മൈനസ് ഈസ് ഈക്വൽ ടു മൈനസ് 15,000 ഈ മൈനസ് പ്ലസ് ആകണം ഈ പ്ലസ് മൈനസ് ആകണം ഓക്കെ സോ രണ്ട് സിമ്പിളുള്ള അല്ലെങ്കിൽ രണ്ട് സൈനുള്ള രണ്ട് വാല്യൂ ഉള്ള ഫിഗേഴ്സ് ആഡ് ലെസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ നമ്പറിൻ്റെ പോസിറ്റീവ് ആണെങ്കിൽ അതിനെ നെഗറ്റീവ് ആക്കി നെഗറ്റീവ് ആണെങ്കിൽ അതിനെ പോസിറ്റീവ് ആക്കിയിട്ട് ആഡ് ബാക്ക് ചെയ്യണം ഓക്കെ സോ ഈ ഇതാണ് നമുക്കിപ്പോൾ സംഭവിച്ചേക്കുന്നത് മൈനസ് 15,000 ലെസ് പ്ലസ് 15,000 എന്നാണ് നമ്മൾ ചെയ്യേണ്ടത് അതിനെ നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ മൈനസ് 15,000 പ്ലസ് മൈനസ് 15,000 എന്ന് വരും അതായത് ഈ മൈനസ് പ്ലസ് ആവും ഈ പ്ലസ് മൈനസ് ആവും അപ്പോൾ എന്ത് ആൻസർ കിട്ടും യു ഗെറ്റ് മൈനസ് 30,000 ക്ലിയർ ആവുന്നുണ്ടോ മൈനസ് 30,000 ആണ് നിങ്ങൾക്ക് എന്തായിട്ട് കിട്ടുക ക്യാപിറ്റൽ
our pre-acquisition loss ആയിട്ട് വരിക ഇനി 30,000 നെ നമ്മൾ എന്ത് ചെയ്യണം രണ്ട് പേർക്ക് വേണ്ടി ഡിവൈഡ് ചെയ്തു കൊടുക്കണം ഹോൾഡിംഗ് കമ്പനി ആൻഡ് മൈനോറിറ്റി ഷെയർ ഹോൾഡേഴ്സ് യു നോ ദ പെർസെന്റേജ് 80% 20 എന്ന് എടുക്കാം 4/5 1/5 എന്ന് എടുക്കാം യു ഗെറ്റ് 24,000 ഫോർ ഹോൾഡിംഗ് കമ്പനി ആൻഡ് 6,000 ഫോർ മൈനോറിറ്റി ഇസ് ദാറ്റ് ഓക്കേ ഇനി എന്താ ചെയ്യാ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ യു ഫൈൻഡ് കോസ്റ്റ് ഓഫ് കൺട്രോൾ ഓർ ക്യാപിറ്റൽ റിസർവ് കോസ്റ്റ് ഓഫ് കൺട്രോൾ ഓർ ക്യാപിറ്റൽ റിസർവ് കണ്ടുപിടിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത് നമുക്ക് അറിയാവുന്നതാണ് യു ഫൈൻഡ് ഔട്ട് ഷെയർ ഇൻ ഇക്വിറ്റി യു കമ്പയർ ഷെയർ ഇൻ ഇക്വിറ്റി വിത്ത് കോസ്റ്റ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ഇഫ് യു ഗെറ്റ് എ പോസിറ്റീവ് ഫിഗർ ദാറ്റ് ഈസ് ക്യാപിറ്റൽ റിസർവ് ഇഫ് യു ഗെറ്റ് എ നെഗറ്റീവ് ഫിഗർ ദാറ്റ് ഈസ് ഗുഡ് വിൽ ഓക്കെ അത് തന്നെ സോ ഷെയർ ക്യാപിറ്റൽ യു നോ ഇറ്റ് ഈസ് 2,40,000 എവിടുന്നാ കിട്ടുക 24,000 ഷെയർസ് വർത്ത് ₹10 യു ഗെറ്റ് 2,40,000 ലെസ് ക്യാപിറ്റൽ ലോസ് നോർമലി ആഡ് ക്യാപിറ്റൽ പ്രോഫിറ്റ് എന്നാണ് പക്ഷെ ഇവിടെ നിങ്ങൾക്ക് കിട്ടിയത് ഇവിടെ ഇടാൻ മറന്നു പോയക്കല്ലേ -30,000 -24,000 -6,000 ഓക്കെ സോ ലെസ് ക്യാപിറ്റൽ ലോസ് 24,000 ഇവിടെ മൈനസ് ഇടാത്തത് ലെസ് ക്യാപിറ്റൽ ലോസ് എന്ന് എഴുതിയിട്ടുള്ളത് കൊണ്ടാണ് സോ യു ഗെറ്റ് 2,16,000 2,16,000 എന്തും കൂടെ നിങ്ങൾ കമ്പയർ ചെയ്യും കോസ്റ്റ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് കമ്പയർ ചെയ്യും 2,10,000 ഈസ് യുവർ കോസ്റ്റ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓക്കെ സോ നിങ്ങൾക്ക് എന്താ കിട്ടുക 2,10,000 2,16,000 തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ₹6,000 യു ഗെറ്റ് ദ ഡിഫറൻസ് ഓക്കെ ₹6,000 ആണ് നിങ്ങൾക്ക് ക്യാപിറ്റൽ റിസർവ് ആയിട്ട് കിട്ടുക ഓക്കെ ഇനി മൈനോറിറ്റി ഇൻട്രസ്റ്റിലേക്ക് നമുക്ക് പോകാം സോറി മൈനോറിറ്റി ഇൻട്രസ്റ്റിൻ്റെ കാൽക്കുലേഷൻ സിമ്പിളാണ് നിങ്ങൾക്കറിയാം ഷെയർ ക്യാപിറ്റൽ 60,000 ആണ് ഷെയർ ക്യാപിറ്റൽ ലെസ് ഇത് രണ്ടും ലെസ് ചെയ്യാമല്ലോ ചെയ്യുക ലെസ് ഷെയർ ഇൻ ക്യാപിറ്റൽ ലോസ് അതുപോലെ ഒരു കാര്യം പറഞ്ഞോട്ടെ ഇവിടെ -24,000 ഇടണമെന്ന് ഓർക്കരുത് കേട്ടോ അതെന്താണെന്ന് ചോദിച്ചാൽ 2,40,000 ഷെയർ ക്യാപിറ്റലും മൈനസ് നമ്മൾ അവിടെയൊക്കെ ഇട്ടത് എന്തിനാണെന്ന് വെച്ചാൽ ആ ഫിഗർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാനായിട്ടാണ് ഇവിടെ 24,000 എന്ന് പറയുന്നത് ലോസ് ആയതുകൊണ്ട് കുറയ്ക്കുന്നു 24,000 പ്രോഫിറ്റ് ആണ് കൂട്ടിയേനെ അങ്ങനെ മാത്രമേ ചിന്തിക്കാവുള്ളേ 2,40,000 ഷെയർ ക്യാപിറ്റൽ ആസ് ഇറ്റ് ഈസ് ലോസ് വി ഡിഡക്ട് ദ എമൗണ്ട് ഇഫ് ഇറ്റ് വാസ് പ്രോഫിറ്റ് വി മൈറ്റ് ഹാവ് ആഡഡ് ഇറ്റ് ഓക്കെ കൂടുതൽ ചിന്തിച്ച് കുളമാക്കരുത് ഷെയർ ക്യാപിറ്റൽ ഈസ് 60,000 അതിൽ നിന്നും നിങ്ങൾക്കറിയാം ഇവിടെയും മൈനോറിറ്റിയുടെ കേസിലും ഇഫ് ഇറ്റ് വാസ് പ്രോഫിറ്റ് വി കുഡ് ഹാവ് ആഡഡ് ഷെയർ ഇൻ ക്യാപിറ്റൽ പ്രോഫിറ്റ് ആൻഡ് ഷെയർ ഇൻ റവന്യൂ പ്രോഫിറ്റ് ബട്ട് ഇൻ ദിസ് കേസ് ബോത്ത് ആർ ലോസ് സോ രണ്ടും കുറയ്ക്കാം ഓക്കെ സോ 60,000 നിന്ന് എന്ത് ചെയ്യണം ആദ്യം ക്യാപിറ്റൽ ലോസ് കുറയ്ക്കുക 6,000 നമുക്കിവിടെ കിട്ടിയായിരുന്നു 6,000 കുറയ്ക്കുക 8,400 ആണ് ഷെയർ ഓഫ് മൈനോറിറ്റി ഇൻ റവന്യൂ ലോസ് അത് കുറയ്ക്കുക യു ഗെറ്റ് 45,600 ആസ് മൈനോറിറ്റി ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് അറിയാതെ എവിടെയാണ് വരിക എന്ന് ബാലൻസ് ഷീറ്റിൻ്റെ ലൈബിലിറ്റി സൈഡിൽ വരും മൈനോറിറ്റി ഇൻട്രസ്റ്റ് ദെൻ വാല്യൂ ഫിക്സ്ഡ് അസറ്റ്സ് ഇൻ ബാലൻസ് ഷീറ്റിൽ ഫിക്സ്ഡ് അസറ്റിൻ്റെ വാല്യൂ കാണിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വാല്യൂ ആസ് ഓൺ ദ ക്ലോസിംഗ് ഡേറ്റ് 31/3/2012 വാല്യൂ എന്ന് പറയുന്നത് 1,50,000 ആണ് ലെസ് ഓവർ വാല്യൂഷൻ ഇവിടെ ഓവർ വാല്യൂഷൻ നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ ലെസ് റിഡക്ഷൻ ഇൻ ദ വാല്യൂ ഓഫ് അസറ്റ് എന്തെങ്കിലും എഴുതിയാൽ മതി സോ ലെസ് റിഡക്ഷൻ ഇൻ ദ വാല്യൂ ഓഫ് അസറ്റ് 15,000 സോ യു ഗെറ്റ് 1,35,000 ആസ് ദ വാല്യൂ ഓഫ് അസറ്റ് ഓക്കെ ഫ്രം ദിസ് 1,35,000 യു നീഡ് ടു ആഡ് ബാക്ക് ഡിപ്രീസിയേഷൻ ഓൾറെഡി പ്രൊവൈഡഡ് ആസ് വി ഹാവ് സെഡ് വി ഹാവ് ഓൾറെഡി പ്രൊവൈഡഡ് ഡിപ്രീസിയേഷൻ സോ ദാറ്റ് ഡിപ്രീസിയേഷൻ ഈസ് ടു ബി ആഡഡ് ബാക്ക് സോ 1,35,000 ഈസ് ദ വാല്യൂ ഓഫ് അസറ്റ് യു നീഡ് ടു ആഡ് 3,000 ആസ് ഡിപ്രീസിയേഷൻ യു ഗെറ്റ് 1,38,000 മനസ്സിലായല്ലോ ക്ലോസിംഗ് ഡേയിലെ ബാലൻസ് ഷീറ്റിലുള്ള വാല്യൂ ഓഫ് അസറ്റിൽ നിന്നും വാല്യൂ ഓഫ് അസറ്റിൻ്റെ കൂടെ ക്ലാസ് റെക്കോർഡ് എനിക്കോ ഞാൻ ക്ലാസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും ആ അല്ല പക്ഷെ അത് പോസ് ചെയ്യാൻ പറ്റില്ല 5 മിനിറ്റ്സ് സോറി ഓക്കെ സോ ഫിക്സ്ഡ് അസറ്റ്സിൻ്റെ വാല്യൂ ബാലൻസ് ഷീറ്റിലുള്ള വാല്യൂ 1,50,000 ആയിരുന്നു ഈ 1,50,000 നിന്നും നമ്മൾ ഇവിടെ വാല്യൂ കുറയ്ക്കുക ദറ്റ് ഈസ് റിഡക്ഷൻ ഇൻ ദ വാല്യൂ ഓഫ് അസറ്റ് അല്ലെ റിഡക്ഷൻ ഇൻ ദ വാല്യൂ ഓഫ് അസറ്റ് ആയിട്ട് കുറയ്ക്കുന്നു അഡീഷൻ ആയിരുന്നില്ല അത് അഡീഷൻ അല്ല ഇൻക്രീസ് ആയിരുന്നില്ല നമ്മൾ കൂട്ടിയേനെ ഓക്കെ സോ 15,000 കുറയ്ക്കുമ്പോൾ യു ഗെറ്റ് 1,35,000 ഡിപ്രീസിയേഷൻ ആഡ് ബാക്ക് ചെയ്യണം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ കേട്ടോ നമ്മൾ റവന്യൂ പ്രോഫിറ്റ് കണ്ടുപിടിക്കുമ്പോൾ ഡിപ്രീസിയേഷൻ ആഡ് ബാക്ക് ചെയ്തില്ലേ സോ ഇവിടെ അത് തന്നെ ചെയ്യുക സോ ഡിപ്രീസിയേഷൻ ആഡ് ബാക്ക് ചെയ്യുമ്പോൾ 3,000 ആഡ് ബാക്ക് ചെയ്യുമ്പോൾ യു ഗെറ്റ് 1,38,000
ഇനി ആരുടെ ഒരാളുടെ അസറ്റ് മാത്രമല്ലല്ലോ രണ്ടുപേരുടെ അസറ്റ് അല്ലേ എഴുതുന്നത്. ആ അത് സബ്സിഡിയറി കമ്പനിയുടെ ഫിക്സ്ഡ് അസറ്റ് ആണ്. അതിന്റെ കൂടെ ഹോൾഡിംഗ് കമ്പനിയുടെ ഫിക്സ്ഡ് അസറ്റ് 675,000 കൂടെ ആഡ് ചെയ്ത് 813,000 വേണം നിങ്ങൾ ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ കാണിക്കാൻ. ഓക്കെ, ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ കാണിക്കേണ്ട ഫിക്സ്ഡ് അസറ്റ് എന്ന് പറഞ്ഞ് കാണിക്കേണ്ട വാല്യൂ ആണ് ഇത്. ഇനി ദ ഫൈനൽ അഡ്ജസ്റ്റ്മെന്റ് ഈസ് വിത്ത് റിഗാർഡ് ടു സർപ്ലസ്. ഓക്കെ, സർപ്ലസ് നമ്മൾക്ക് അറിയാവുന്നതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ. റിസർവ്സ് ആൻഡ് സർപ്ലസ് നമ്മൾ പുതിയ ബാലൻസ് ഷീറ്റ് ആണ്, പുതിയ ഫോമിലാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഒക്കെയാണ് ഇത് വരിക. പഴയ രീതിയിലാണ് നമ്മൾ എന്തൊക്കെ എഴുതും, ക്യാപിറ്റൽ റിസർവ് എന്ന് എഴുതും, ജനറൽ റിസർവ് എന്ന് എഴുതും. ക്യാപിറ്റൽ റിസർവ് കമ്പ്യൂട്ട് ചെയ്ത ക്യാപിറ്റൽ റിസർവ് ഈ 6,000 കമ്പ്യൂട്ട് ചെയ്ത് നമ്മൾ എഴുതും. ജനറൽ റിസർവ് ബാലൻസ് ഷീറ്റിലെ ഹോൾഡിംഗ് കമ്പനിയുടെ എഴുതും. സർപ്ലസ് അക്കൗണ്ട് ബാലൻസ് ഷീറ്റിലെ ഹോൾഡിംഗ് കമ്പനിയുടെ എഴുതും. പിന്നെ ഒരു കാര്യം എഴുതും, എന്താ എഴുതുക, ഹോൾഡിംഗ് കമ്പനീസ് ഷെയർ ഇൻ ദ റവന്യൂ പ്രോഫിറ്റ് ഓഫ് സബ്സിഡിയറി കമ്പനി. അത് എഴുതാൻ മറക്കരുത്. അതിൽ നിന്നാണ് നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് നടത്തുക. എന്ത് അഡ്ജസ്റ്റ്മെന്റ്? അൺറിയലൈസ് പ്രോഫിറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ്. ഓക്കെ, ഇനി ഇഫ് യു ഹാവ് ബെറ്റർ ടു പ്രിപ്പയർ ഇറ്റ് ഇൻ ദ യുനോ ദ ന്യൂ വേ. അപ്പോൾ നമുക്കറിയാം റിസർവ്സ് ആൻഡ് സർപ്ലസ് എന്ന് പറഞ്ഞാൽ ഒരു ഫിഗറെ നമ്മൾ ബാലൻസ് ഷീറ്റിൽ കാണിക്കുകയുള്ളൂ, പക്ഷേ അഡീഷണൽ നോട്ട് ആയിട്ട് യു ഹാവ് ടു കമ്പ്യൂട്ട് റിസർവ്സ് ആൻഡ് സർപ്ലസ്, ഇസ്ന്റ് ഇറ്റ്? സോ ദാറ്റ്സ് വാട്ട് വി ഹാവ് ടു ഡു റൈറ്റ് നൗ. സോ യുനോ ക്യാപിറ്റൽ റിസർവ് ആസ് വി ഹാവ് കമ്പ്യൂട്ടഡ് ഇറ്റ് ഇസ് 6,000. General reserve of holding company which is given in the balance sheet 90,000. Surplus account of holding company given in the balance sheet 60,000. Less, normally നമ്മൾ എന്താ ചെയ്യുക, add share of holding company in the revenue profit of subsidiary company. നമുക്കറിയാവുന്നതാണ് ഈ സംഭവം 33,600. അതെന്തായിരുന്നു, ഹോൾഡിംഗ് കമ്പനിക്ക് സബ്സിഡിയറി കമ്പനിയുടെ റവന്യൂ പ്രോഫിറ്റിലുള്ള ഷെയർ, ഇവിടെ റവന്യൂ ലോസിലുള്ള ഷെയർ അല്ലേ. സോ നമ്മൾ എന്താ ചെയ്യുക, ഇത് അത് ലെസ് ചെയ്യണം. നോർമലി പ്രോഫിറ്റിലുള്ള ഷെയർ ആഡ് ചെയ്യുമെങ്കിൽ ലോസിലുള്ള ഷെയർ നമ്മൾ ലെസ് ചെയ്യണം. സോ യു ഗെറ്റ് 33,600 ആസ് വാട്ട്, ആസ് ദ സർപ്ലസ് ബാലൻസ് നമ്മളതിന്ന് കുറയ്ക്കുക 33,600. അതുകൊണ്ട് തീർന്നില്ല, ഒരു കുഞ്ഞു കലാപരിപാടി. ഇത് നമ്മൾ ഇന്നർ കോളത്തിൽ കാണിക്കുകയാണ്, കാരണം എന്താന്ന് വെച്ചാൽ പി ആൻഡ് എൽ അക്കൗണ്ട് അല്ലെങ്കിൽ സർപ്ലസ് അക്കൗണ്ടിലാണ് നമ്മൾ ഈ അഡ്ജസ്റ്റ്മെന്റ്സ് നടത്തുക. സോ അത് സെപ്പറേറ്റ് ഒന്ന് കണ്ടുപിടിച്ചിട്ട് സി ആർ ക്യാപിറ്റൽ റിസർവിന്റെയും ജനറൽ റിസർവിന്റെയും കൂടെ ആഡ് ചെയ്യാം. ഓക്കെ, സോ സർപ്ലസ് ഓഫ് ഹോൾഡിംഗ് കമ്പനി 60,000, ലെസ് ഷെയർ ഓഫ് ഹോൾഡിംഗ് കമ്പനി ഇൻ ദ റവന്യൂ പ്രോഫിറ്റ് ഓഫ് സബ്സിഡിയറി കമ്പനി, അതാണ് ഈ ചേട്ടൻ 33,600. ലെസ് അൺറിയലൈസ്ഡ് പ്രോഫിറ്റ്, ഇവിടെ അത് വളരെ സമാധാനപരമായി തന്നിട്ടുണ്ട്. നോർമലി നമുക്കറിയാം നമ്മൾ കോസ്റ്റ് പ്ലസ് പെർസെൻറ്റേജ് എന്നൊക്കെ പറഞ്ഞാൽ കണ്ടുപിടിക്കും. ഇവിടെ 7,500 എന്ന് ക്വസ്റ്റിനെ സ്ട്രേറ്റ് വേ തന്നേക്കുക. ഓൺ വിച്ച് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, സോ സ്റ്റോക്ക് ഇൻക്ലൂഡ്സ് 30,000, ഓൺ വിച്ച് എസ് ലിമിറ്റഡ് മെയ്ഡ് 7,500 പ്രോഫിറ്റ്. സോ 7,500 ആണ് പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ പിന്നെ നമുക്കതിനകത്ത് ഒരു ക്വസ്റ്റിനും ഇല്ല, ഒരു അപ്പീലും ഇല്ല, നമ്മൾ നേരെ 7,500 അങ്ങ് എടുക്കുന്നു. അതെന്ത് ചെയ്യും, അൺറിയലൈസ്ഡ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞ് ഇവിടെ ലെസ് ചെയ്യും, മറക്കല്ലേ, ലെസ് ചെയ്യും. സോ ഇതിൻ്റെ സർപ്ലസിൻ്റെ ബാലൻസ് യു ഗെറ്റ് 18,900. സോ ടോട്ടൽ റിസർവ്സ് ആൻഡ് സർപ്ലസ് എന്ന് പറഞ്ഞ് ബാലൻസ് ഷീറ്റിൽ കാണിക്കേണ്ടത് അത്ര ക്ലിയർ അല്ല എന്ന് തോന്നുന്നു അല്ലേ. 1,14,900. ഓക്കെ, ബാലൻസ് ഷീറ്റിൽ വേറെ അഡ്ജസ്റ്റ്മെൻറ്സ് ഒന്നുമില്ല, മ്യൂച്വൽ ഓവിംഗ് ഇല്ല. ആകെയുള്ള രണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് വാസ് റിവാലുവേഷൻ ഓഫ് അസറ്റും അൺറിയലൈസ്ഡ് പ്രോഫിറ്റും, പക്ഷേ അത് ഇരുപ്പതായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വർക്കിങ്ങിലോട്ട് വന്നത്. സോ ഞാൻ കാൽക്കുലേഷൻ പാർട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ബാലൻസ് ഷീറ്റിൽ വരുന്ന ഫിഗേഴ്സിലെ ഡിഫറൻസ് പറഞ്ഞിട്ടുണ്ട്. മെയിൻലി ബാലൻസ് ഷീറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് മൂന്നല്ല വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് ക്യാപിറ്റൽ റിസർവ് നമ്മൾ കമ്പ്യൂട്ട് ചെയ്തു, ഒന്ന് മൈനോറിറ്റി ഇൻട്രസ്റ്റ് നമ്മൾ കമ്പ്യൂട്ട് ചെയ്തു, ഒന്ന് റിസർവ്സ് ആൻഡ് സർപ്ലസിൻ്റെ വാല്യൂ വരുന്നത് കമ്പ്യൂട്ട് ചെയ്തു, ഒന്ന് റീവാല്യൂഡ് ഫിഗർ ഓഫ് അസെറ്റ് അത് കമ്പ്യൂട്ട് ചെയ്തു, പിന്നെ ഫൈനലി ദ അൺറിയലൈസ്ഡ് പ്രോഫിറ്റ് വിച്ച് ഇസ് ടു ബി ഡിഡക്റ്റഡ് ഫ്രം സർപ്ലസ് ആൻഡ് സ്റ്റോക്ക്. ഓക്കെ, എല്ലാം പറഞ്ഞ് സമാധാനമായിട്ട് നമ്മളത് പരി അവസാനിപ്പിക്കുകയാണ്. സോ പ്രോബ്ലം ഇമ്പോർട്ടൻ്റ് ആണ്, ചെയ്ത് നോക്കുക, മനസ്സിലാക്കുക. വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഞാൻ തന്നോളാം, ഡൗട്ട്സ് ഉള്ളത് നിങ്ങൾ പറഞ്ഞാൽ അത് മാത്രം നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം, അല്ലാതെ ഒത്തിരി ഡിസ്കസ് ചെയ്യണമെന്നില്ലല്ലോ. സോ ഐ ഹോപ്പ് ആൻഡ് ഐ നോ ദറ്റ് യു ആർ ഡൂയിങ് യുവർ പാർട്ട് വെൽ ആൻഡ് ഹാപ്പി അബൌട്ട് ഇറ്റ്. പ്ലീസ് ഡു റേസ് യുവർ ഡൗട്ട്സ് ആൻഡ് എനിക്ക് വാട്സപ്പിലാണെങ്കിലും ഒന്ന് പേഴ്സണൽ മെസ്സേജസ് അയയ്ക്കുക. ഓക്കെ, താങ്ക് യു, കാണാം.